ജാംകുളത്തിലാണ് പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് വീട്ടിൽ നമ്മൾ ജാംകുളത്തിലെത്തി. ഇത് ഞാൻ അറിയാൻ പോവാണ്. അവിടെ നോക്കിക്കേ. ഇത് ഫുള്ളും വാഴയാണ്. ഇനിയോ ഇവിടെ കാല് പോട്ടാ. ഇത് മുറി. ഇത് പൂച്ചകളൊന്നും തിന്നാണ്ടിരിക്കാനല്ല പണ്ട് ഉപയോഗിച്ച സാധനങ്ങളാണ്. ഇതാണ് ചക്കര കൈങ്ങ്. ഇതാണ് പഴയ കാലത്തെ ആട്ടിൻകൂട്. അല്ലാ കുറച്ചും കൂടി ഉണ്ട്. മഞ്ചാടിയാണ്. മഞ്ചാടി ഇവിടെ ഇവിടെ അമ്മ എത്ര മീൻ കിട്ടി? ചളിയാക്കിണ്ടോ എന്നെ കിട്ടുണ്ടോല്ല അങ്ങോട്ട് എന്നെ കിട്ടുണ്ടോല്ലേ ഞാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കുത്തി പൊട്ടിക്കുക.